ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോ ഇട്ടിട്ട് കുറച്ച് ആഴ്ചയിൽ ഒരു വീഡിയോ അങ്ങനെയൊക്കെ കണക്കിൽ വരുന്നത് ഒക്കെ ജോലിയും കാര്യങ്ങളായിട്ടും വലിയ കണ്ടൻറ് ഇല്ലാത്തതുകൊണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ കഴിയുന്ന കണ്ടൻറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി പുറത്ത് പോവുകയാണ്. കാര്യങ്ങൾ കാരണം ഒന്നുമല്ല, നമ്മളെ വണ്ടീൻ്റെ പണി തന്നെ ഇപ്പോൾ തൽക്കാലത്തിന് അതിനുള്ളൂ. എന്തൊക്കെയല്ലതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വണ്ടീൻ്റെ ഫ്രണ്ടത്തെ വീലിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, അതിദയനീയമായ അവസ്ഥയിലാണ്. ഞാനത് മാറ്റണം കരുതി കൊടുക്കുക. സാധനമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ ബാക്കത്തെ റിമ്മ് മാറ്റിയെന്ന്, ആ ബാക്കത്തെ റിമ്മിനെ ഫ്രണ്ട് കിട്ടാന്ന് കരുതാൻ മാറ്റി വെച്ചതാണ്. അപ്പം ഇതൊക്കെ കുഴപ്പമില്ല എന്ന് കരുതുന്നു. അപ്പോൾ കൊണ്ടുപോയേക്കാം. അപ്പോൾ ഈ റിമ്മ് നമ്മൾ കൈകി ഒന്ന് തുടച്ചെടുത്താൽ മതി. സാധനം വൃത്തിയാണ്. അതിൻ്റെ ചടിയാണ് കിടക്കുന്നത്. അപ്പോൾ അത് ഫ്രണ്ടിൽ കൊടുക്കുക. ഇനി ബില്ലും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ അന്ന് സ്റ്റോക്ക് വെച്ചതാണ്. തകണില്ല. ഇത് നമുക്ക് കൊണ്ടുപോയി ഇത് ഫിക്സ് ചെയ്യാം. എന്നിട്ട് ഒന്ന് രണ്ട് പരിപാടി, ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയിൽ പോകണം. എന്നിട്ട് ഒന്ന് രണ്ട് പരിപാടിയായിട്ട് നമുക്ക് കഴിയാം. നമുക്ക് അത് ഈ സൈഡിൽ പിടിപ്പിക്കാം. ഓക്കെ, അത് നോക്കാം. അപ്പോൾ മച്ചന്മാരെ ഇതാക്കണേ, നമ്മളെ റിമ്മും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫുൾ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോണ കാഴ്ചകളൊന്നും ഉണ്ടാവില്ല. ഓപ്പറോയിൽ ചാർജ് കമ്മിയാണ്. അപ്പോൾ ഇനി ബാഗിൽ പവർ ബാങ്കുമ്പോൾ കുത്തി വെക്കണം. ഓക്കെ, അപ്പോൾ അതാക്കണേ നമ്മളെ വണ്ടിമ്മ അല്ലറ ചില്ലറ ചെറിയ മോഡിഫിക്കേഷൻ കിട്ടി. ഇത് ടിബറ്റൻ ഫ്ലാഗ് ഒന്ന് ഞാൻ വാങ്ങി കെട്ടി. ഒരാഗ്രഹം ഇനി അത് കിട്ടി. അതേപോലെ ഒരു ഹീറോൻ്റെ സ്പ്ലെൻഡറിൻ്റെ ഒരു കളർ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം ഒരു കീ ചെയിൻ വാങ്ങി അതും ഇട്ട് ഫ്രണ്ടിൽ ജസ്റ്റ് ഒരു പേര് ഞാൻ കാണിച്ചു തരാം. നമുക്ക് പോകണ വഴിക്ക് ഇനിയും ടൈം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് മുന്നിൽ പോവാം. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ ഇതാക്കണേ, നമ്മൾ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇനി ഇല്ലി കൊടുക്കാൻ ഇവിടെ ഇല്ലി കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ട്യൂൺ ചെയ്ത് എടുക്കണം. നമ്മൾ ആദ്യത്തെ നമ്മൾ അവിടെ കാണിച്ചതിന് ഇല്ലായിരുന്നു. പക്ഷേ ഈ ഇല്ലി ബാക്കത്തെ ഇല്ലിയാണ്, ഇത് പറ്റൂല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇതാക്കുന്ന ഇല്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഷോപ്പിൽ. അപ്പോൾ അവിടുന്ന് നമ്മൾ പുതിയ ഇല്ലി വാങ്ങി കൊടുക്കി. ഇനി നമുക്ക് പരിപാടി എടുത്തിട്ട് നമുക്ക് എന്നിട്ട് കാണാം. ഈ സ്ഥലം നിലമ്പൂർ ചന്തക്കുന്ന് വെളിയങ്കോടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇല്ലി കൊടുക്കും. അപ്പോൾ ഇതാകണേ നമ്മൾ റിമ്മിൻ്റെ ഇല്ലി കൊടുക്കലും കാര്യങ്ങളൊക്കെ ഫുൾ പണി കഴിഞ്ഞ് ടയർ കൊടുക്കുക. നമുക്ക് കയറ്റാൻ പോകുക. എന്നിട്ട് നമുക്ക് അടുത്ത പണി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാക്കണം ഫുൾ സെറ്റാക്കി ഇല്ലി കൊടുക്കിന്. ഈ സ്ഥലം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ആ ഭാഗം ചന്തക്കുന്ന് ഇതാണ് തമിഴ്നാട് ആ ഭാഗം പോകുന്ന റോഡാണ്. അകമ്പാടം റോഡ്. ഇത് ഇതാക്കണം നിലമ്പൂർ വെളിയന്തോട് എന്ന സ്ഥലത്താണ് ഈ ഷോപ്പ് കിടക്കുന്നത്. അകമ്പാടം റോഡിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഷോപ്പ് കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇവിടെ വന്ന് ചെയ്താൽ മതി. ബില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടുന്ന് ഫിറ്റ് ചെയ്ത് പോയാൽ മതി റിമ്മ് കൊണ്ടുവന്നാൽ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കുടുക്കിയിരിഞ്ഞ് കാണാം. അപ്പോൾ ഇതാക്കണം പരിപാടി ബാക്കിലെ ടയറിന് ചെക്ക് ചെയ്യാൻ വേണ്ടി അതിൽ കാറ്റുണ്ട്. അത് പഞ്ചറായിരുന്നു. 1.5 ഇഞ്ചിൻ്റെ ആണേൻ്റെ വീട് കുറച്ച് കയറി. അപ്പോൾ കുഴപ്പമില്ല, ഫുൾ പണി കഴിഞ്ഞാൽ. അപ്പം നമുക്ക് കുടുംബം പോകണം. ഓക്കെ, അപ്പോൾ അതിനുള്ള പരിപാടി വെക്കാം. അച്ഛന്മാരെ നമ്മൾ അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് സൗണ്ടിൽ എയറടിച്ചാൻ സാധ്യത ഉണ്ട്. മൈക്കില്ല. അപ്പോൾ ബസ്സൊക്കെ പോയാണ്ട് നമുക്ക് സംസാരിക്കാം. ഫുൾ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രണ്ട് ഇല്ലി മാറ്റാം, പുതിയ ഇല്ലി കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് നേരെ പോവാം. വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമുക്ക് മുന്നിൽ കാഴ്ച കാണാം. ഓടുന്ന വിഷ്വൽസ് എടുക്കാൻ സാധ്യത വളരെ കമ്മിയാണ്. കാരണം ഒന്നാമത് തന്നെ നമ്മൾ പറഞ്ഞിട്ട് വിട്ടൊരു കാര്യമില്ല. നമ്മൾ പറഞ്ഞിട്ട് ഒന്നും കേൾക്കില്ല. അപ്പോൾ നമുക്ക് എളുപ്പം നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോവാം. ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നമുക്ക് നേരെ പോവാം. ഓക്കെ, വൺവേയാണ്. നമ്മൾ പൂക്കോടുമ്പടത്തെ ഉള്ളത്. ഇത് കതിർ ഫാമാണ്. കതിർ ഫാമിൻ്റെ ബാക്ക് ഭാഗം. അല്ലാണ്ട് ഇങ്ങനെ നടന്ന് പോകുന്നത്. അപ്പോൾ വണ്ടി അവിടെ വെച്ചു. വണ്ടി അൻവർ മനാഫ് കൊണ്ടുപോയതാണ്. അവനാരോ കൊണ്ടുപോകാൻ വേണ്ടി. അപ്പം അവൻ്റെ വീട്ടിൽ ഇങ്ങനെ നടന്ന് പോകണേ. അവനെ അങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഫ്രണ്ട് പോയത് കതിർ ഫാമാണ്. ബാക്ക് സൈഡ് അങ്ങനെ നമുക്ക് എന്തെങ്കിലും അവൻ്റെ ബാക്കിൽ പോവാം. ഓക്കെ, അവനങ്ങോട്ട് വന്നോളൂ വണ്ടി കൊണ്ട്. ഇപ്പോൾ വരാറിന് പോയിട്ട് ഇന്ന നല്ല പോസ്റ്റാക്കി വന്ന വാഹനമാണ് ഈ നിൽക്കുന്നത്.
എൻ്റെ പെരയിലെത്തിയിട്ട് എത്ര നേരമായി അറിയാം. ഞാൻ പൂക്കോട്ടുംപാടത്തു നിന്ന് ഇറങ്ങി നടന്ന് വന്നിട്ട് ഞാൻ ബൈക്കുമ്പോൾ പോയി എന്നിട്ട് ഇവിടെ എത്തിയിട്ടില്ല. ഞാൻ ഇവിടെ എത്തി. ഗിയറിൽ ടോപ്പാക്കാൻ പാടില്ല വണ്ടി. അതിനുള്ള സെറ്റപ്പൊക്കെ ഞാൻ ഇമ്മ കൂട്ടി വെച്ചു. എന്നിട്ട് ഞാൻ തന്നെ കാണണ്ടാന്ന്. അപ്പം മച്ചാന്മാരെ ഇതാക്കണേ, നമ്മൾ പൂക്കോട്ടുംപാടത്തൊന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് പോയി കക്കാടംപോയിൽ ആ ഭാഗത്തേക്ക് വന്നതാണ്. കക്കാടംപോയിലേക്ക് പോകുന്നതല്ല, അത് നമ്മളെ ചെക്കനല്ലേ, നമ്മളെ യാത്രയിലൊക്കെ ഉണ്ടായിന്. അപ്പം അപ്പോൾ ഓനോട് ഓൻ്റെ ക്യാമറ അവൻ്റെ മുഖത്ത് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. മുണ്ടൂല ക്യാമറ ഓണാക്കിയാൽ വെറുതെ എത്തിനാണ്. എന്നാൽ എന്തെങ്കിലും ഒന്ന് പറ, എന്ത് പറയാനില്ലേ. അപ്പോൾ ഇതാക്കണേ ഞങ്ങളെ ഓനെ നാട്ടിൽ പോകണം പറഞ്ഞു. എന്ന് വെച്ചാൽ പാവണ്ണ, അരീകോട് പാവണ്ണക്ക് പോകണം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഓനെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ആ സ്ഥലത്തിൻ്റെ പേരെന്താ രാജു പഠിച്ചേ? എരഞ്ഞിമങ്ങാട്. അപ്പോൾ എരഞ്ഞിമങ്ങാടക്ക് വന്നതാണ്. അപ്പോൾ ഇനി പോരിനിടയിൽ ഞങ്ങൾ കുറച്ച് എന്ന് വെച്ചാൽ ഈ കടയും ഈ റോഡിൻ്റെ പേര് ഈ എന്താ പറയുക, അകമ്പാടം റോട്ടിൽ നമ്മളൊരു ഉള്ളേരിയയിൽ ഒരു ചെറിയൊരിത് മഹാഗണി ഹട്ട് പറഞ്ഞാണ്ട് ചെറിയൊരു ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ സംഗതി എന്ന് അറിയാൻ വേണ്ടി ഒന്ന് കയറി നോക്കിയത്. അപ്പോൾ കയറി നോക്കിയാൽ എന്താക്കുന്നത്, കയറി ഇറങ്ങിയിപ്പോൾ മേലെ പോയി. അപ്പോൾ അവിടെ ഒന്നും കാണാനൊന്നുമില്ല. അപ്പോൾ പോകുന്നിടയിൽ ചെറിയൊരു ഓഫ് റോഡ്. അപ്പോൾ ആ ഓഫ് റോഡ് കാഴ്ചകളിലൂടെ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. ഓക്കെ. അപ്പോൾ മച്ചന്മാർ ഇത് വലിയ ഇതൊന്നുമല്ല, ഓഫ് റോഡൊന്നുമല്ല, ജീപ്പൊക്കെ പോകുന്ന ട്രാക്കാണ്. അങ്ങനെ ചളി പിടിച്ച് മഴ ചെയ്താണ്ട് ചളി പിടിച്ചാണ്ട് അങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടൊരു ആകാംക്ഷ. അയ്യോ, നമ്മളെ ചെറിയ വണ്ടി കണ്ട് ഇങ്ങനെ പോവാം. ചിലപ്പോൾ ബുഗാനും സാധ്യത ഉണ്ടാവും. കാരണം മുന്നത്തെ ടയർ കട്ടല്ല ടയറല്ല. കട്ട പറഞ്ഞാൽ ഓഫ് റോഡിന് പറ്റിയ ടയറല്ല. ജീപ്പ് ഇപ്പോൾ ഒരു വണ്ടി പോയിന്, അതിൻ്റെ ഇതാണിത്. ജീപ്പുകാരൊക്കെ എടുത്തെറിഞ്ഞ് പോവും. മുന്നത്തെ ടയർ വലിയ നമ്പാൻ പറ്റില്ല. പിന്നെ ബാക്കിലാണെങ്കിൽ കുത്തിർക്കണോനെ ചളിയിൽ കുളിച്ച് ഉപ്പാടാവുകയും ചെയ്യും. അതുകൊണ്ട് പതുക്കെ പോവാം. എങ്ങനെ എന്താ റോഡിൽ കയറിയിട്ടേ ആ ടയറിൻ്റെ കട്ടലുള്ള കുടിക്കുന്നത്. ഇതാക്കണേ, ഇത് നിലമ്പൂർ ആ ഭാഗത്തു നിന്ന് വരുന്നതാണ്. നമ്മൾ ഈ ബോർഡ് കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് കയറി നോക്കിയത്. അപ്പോൾ ജസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി കയറി നോക്കിയതാണ്. ഇവിടെ നല്ല ആംബിയൻസ് ആട്ടോ. ഇവിടെ ഫുൾ ഇതാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇപ്പം ഈ മാന അതുപോലത്തെ ജീവികളൊക്കെ നമുക്ക് റോഡ് സൈഡിൽ കൂടെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ഇനി പതുക്കെ മുന്നിലേക്ക് പോവാം. ഓക്കെ. ഇനി ഇവിടേക്ക് നിലമ്പൂർ വഴിക്ക് പോവാം. ഇവിടെ ചെറിയൊരു ഇതുണ്ടായി, ഞാൻ കണ്ടിട്ടില്ല. ഇതിൻ്റെ ചെളി നോക്കി അവിടെ നിന്ന് കൂട്ടിയിട്ട് വെള്ളം കുടിച്ചാലോ? എന്നാലും നമുക്ക് എനിക്ക് ഉറക്കെ പറയാം, കാരണം എനിക്ക് കാറ്റടിച്ചു. അപ്പോൾ പറയുന്ന കേൾക്കൂല, അധികം ഒന്നും എടുക്കൂല. എടുക്കണമായിരുന്നു ഞാൻ ഉറക്കെ പറയാം. ഓക്കെ. ഇനി നമുക്ക് നേരെ മുന്നിലേക്ക് പോവാം. മുന്നിലേക്ക് പോയിട്ട് നമുക്ക് അവിടെ എവിടെയെങ്കിലും നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ വെള്ളം കുടിക്കാം. ഓക്കെ. അപ്പോൾ മച്ചന്മാരെ ഇതാക്കണം, ഈ വൈ പറഞ്ഞാൽ വേറെ ലെവൽ വൈയാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ ഫോറസ്റ്റ് ആയിട്ടൊക്കെയാണ് കൂടുതൽ വരുന്നത്. പിന്നെ ഈ ഭാഗത്തേക്ക് അങ്ങനെ വീടുകളിലെ റെസിഡൻസ് ഏരിയസാണ് ഈ ഭാഗത്തേക്ക് ഉള്ളത്. പിന്നെ അടിപൊളി വൈബാണ്. ഈ അകമ്പാട് ഈ കക്കാടംപോയിലും ഞാൻ പറയുന്നത് വ്യക്തമാകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അത് ഞാൻ പറയാണ്, അടിപൊളി വൈബ്. അതന്നെ, ഒരു രക്ഷയില്ല. നമ്മളിലൂടെ അങ്ങോട്ട് കയറുന്നതിനനുസരിച്ച് വേറെ ലെവൽ വൈബ്. പ്രകൃതിയായിട്ട് ഇണങ്ങി യാത്ര ചെയ്യാനുള്ള ലെവലിലാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. നേരെ നമുക്ക് നിലമ്പൂരിൽ നിന്ന് അങ്ങനെ അപ്പോൾ മച്ചന്മാരെ നമ്മളിപ്പോൾ ഉള്ളത് മയിലാടി പാലത്തുമലാണ്. മയിലാടി പാലത്തുമ ഇതാക്കണേ, പുഴയും കാര്യങ്ങളും കുത്തി അത്യാവശ്യം നല്ല വെള്ളത്തിന് നല്ല കറുത്ത കാപ്പി കളറും ചളി കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പോണിടയിൽ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നിടയിൽ ഈ പാലത്തിൻ്റെ പേരെന്താന്ന് ചെറിയൊരു കൺഫ്യൂഷൻ. അപ്പോൾ നമ്മൾ നേരെ പാലം ക്രോസ് ചെയ്ത് അവിടെ എത്തിയപ്പോഴാണ് പാലത്തിൻ്റെ പേര് നമുക്ക് കിട്ടിയത്. പാലത്തിൻ്റെ പേര് കിട്ടി. പിന്നെ നേരെ തിരിച്ച്
ഇവിടെ നിന്നാണ്ട് ഈ വിഷ്വൽസ് ഒന്ന് ഇതൊന്ന് ഫോട്ടോ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് ഞാൻ കരുതി. നല്ല അടിപൊളി വൈബാണ് ഇവിടെ ഈ ടൈമിൽ. പക്ഷേ പാലത്തിന് നമുക്ക് വണ്ടി നിർത്താനൊന്നും പാടില്ല. അതുകൊണ്ട് നമുക്ക് എളുപ്പെടുത്ത് പോവാം. പോലീസുകാർ വന്നാൽ ഫൈനാണ്. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, ഇനി ഇതുപോലത്തെ നല്ല കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഞാൻ നിർത്തി വീഡിയോ എടുക്കാം, നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. അപ്പോൾ പോവാം. ചന്തക്കുന്ന്, താഴെ ചന്തക്കുന്ന് എത്തിന്. ഇത് പൂക്കോടുംപാടം റോഡാണ്. പൂക്കോടുംപാടം കാളിയാവ് കരുളായി അങ്ങനെ പോണ റോഡാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. നമുക്ക് നേരെ പിടിച്ച് പോവാം. ഓക്കെ, നമുക്ക് മുന്നിട്ടുള്ള കാഴ്ചകൾ കാണാം. ടൗണ് നമുക്ക് ഫുള്ള് കാണാൻ കഴിയുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മേലെന്ന് ഓണാക്കേണ്ടിയായിരുന്നു. അവിടെ കുറച്ച് താഴത്തെത്തിയപ്പോഴാണ് ഞാനേ കണ്ടത്. നമുക്ക് നല്ല ബ്ലോക്കാണ്. അതിൻ്റെ ഇടയിൽ നല്ല വെയിലും കണ്ടിട്ട് നല്ല വെയിലും വെച്ചു. നമ്മളെ ഗ്ലാസ്സിൽ മറ്റേ ഗ്ലാസ് ഇട്ടുണ്ട്, സൺ ഗ്ലാസ് ഇട്ടിട്ടാണ് പോകുന്നത്. സൺ ഗ്ലാസ് പറയുമ്പോൾ ഹെൽമെറ്റിൻ്റെ ഉള്ളിലത്തെ ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ് ഇട്ടാലാണ് ഞാൻ പോകുന്നത്. എന്നുവെച്ചാൽ ആ വെയിലിൻ്റെ കാരണത്താൽ ഇത് അടിച്ച് കണ്ണൊക്കെ അടിച്ചിട്ട് അതിനോടൊന്നും നിൽക്കണില്ല. പിന്നെയും കണ്ണൊക്കെ കുത്തിക്ക് അടിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഫ്രണ്ടിക്ക് പോവാതെ നിലമ്പൂർ ടൗൺ, അത് നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡാണ്. അത് ഹോസ്പിറ്റൽ റോഡ് അറിയാത്തവർക്കാണ്. നമുക്ക് ഇതിൽ ഫ്രണ്ട് പോവാം. നിലമ്പൂർ പുതിയ സ്റ്റാൻഡിക്കുള്ള റോഡാണ് ഇത്. പിന്നെ മേലെ നിന്ന് തീർന്നത് ഇതാ ബസ് വരുന്നത്. ബസ്സിനൊക്കെ 100 ഇതിൽ നമുക്ക് ഫ്രണ്ട് പോവാം. ഓക്കെ, നിലമ്പൂർ ഒരുപാട് കാഴ്ചകളുണ്ട് നിലമ്പൂർ കാണാം. നമുക്കതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തന്നെ ഇറങ്ങണം. നിലമ്പൂരിൽ എന്തൊക്കെ കാണാനുണ്ട്, എന്തൊക്കെ കാഴ്ചകളുണ്ട് എന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ, നമുക്ക് ഇതിൽ ഫ്രണ്ട് പോവാം. പോലീസ് ഉണ്ടാവുമെന്നില്ല പേടിയാണ്. ഈ ഹെൽമെറ്റ് മേലെ ഇപ്പോൾ ഞാൻ ക്യാമറ വെച്ചത് അതിപ്പോൾ നിയമത്തിൽ പാടില്ല എന്നൊക്കെയാണ്. ഞങ്ങൾക്ക് ഇതിൽ ഫ്രണ്ട് പോവാം. ഇതിൽ ബസ്സിലോ നമ്മൾ നിലമ്പൂർ പാട്ടുത്സവമൊക്കെ നടത്തുന്ന സ്ഥലമാണ് ഈ ഭാഗത്തു കൂടെയൊക്കെ. അപ്പോൾ ഇവിടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെയൊക്കെയാണ് നിലമ്പൂർ പാട്ടുത്സവം നടത്തിയത്. പക്ഷേ ഈ കോവിഡ് കാരണം അതിന് വലിയ വരുമാനം വരാത്തതുകൊണ്ട് അതിനൊന്നും വലിയ വരുമാനം കിട്ടുമെന്ന് അറിയില്ല. അവിടെ സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ആ സ്റ്റേജ് പരിപാടി ഈ കലാകാരന്മാരൊക്കെ വന്നിരുന്നു. പണ്ട് വന്നിരുന്നു. നല്ല അടിപൊളി പാട്ടും ഇതൊക്കെ നടത്തി. അതിൻ്റെ ഇടയിൽ പെട്ട പാട്ടിൻ്റെ ഈ ടൈമിൽ ഡീജേൻ്റെ പരിപാടിയിലൊക്കെ പെട്ടാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര പാടും. ഒരൊക്കെ ഓർമ്മയുണ്ട്. ഞാൻ അത്യാവശ്യം നല്ലൊരു ഡീജേൻ്റെ ഒരു ടീം തിരിച്ചറിയില്ല, ഇത് ഓർമ്മല്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പോയി. ആൾക്കാരുടെ ഇടയിലാണ് പോയിട്ടുണ്ട്. ശ്വാസം തുങ്ങിക്ക് ശ്വാസം കിട്ടാതെ അടുന്ന കളിക്ക് ഞാൻ അത്രക്കും ആൾക്കാരുണ്ടായി. 2018 കാലഘട്ടം 18 ടൈമിലെത്തി ഇത്രയൊക്കെ ജനങ്ങളാണ് ഉണ്ടായി. അതേപോലെ നമ്മളിപ്പോൾ നിലമ്പൂർ തേക്കിൻ്റെ ഭാഗത്തായി നമ്മൾ പുറത്താണ് ഈ ഭാഗത്തേക്ക് ലെഫ്റ്റ് പുറത്ത് റൈറ്റ് സൈഡ് വരുന്നത്. തേക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വേറെ വൈബാണ്. ലെവൽ സ്ഥലമാണ്. ഇത് നമുക്ക് ഈ തൊട്ട കാറ്റിൽ ആസ്വദിച്ച് പതുക്കെ പോകാം. എന്നാലേ പ്രയോജനമുണ്ടാവും. പ്രയോജനം എന്നല്ല, ഈ കാഴ്ചകൾ കണ്ടു പോകാം. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് പതുക്കെ പോകാം. ഇടയ്ക്ക് നമുക്ക് ഇതിൽ വെള്ളം. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. വയ്യോര കച്ചവടക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടുന്ന് കഴിക്കുന്നതെന്ന് ഞങ്ങളെ പറയണത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലുള്ള ഓരോ ബിൽഡിങ്ങാണ്. അതിനെപ്പറ്റി ഞാൻ കറക്റ്റ് പഠിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, നമ്മൾ മ്യൂസിയം ഔട്ടാണ് കിടക്കുന്നത്. നമ്മൾ ഫസ്റ്റ് വീഡിയോ തുടങ്ങിയപ്പോൾ കണ്ടില്ല, ആ ഭാഗത്താണ് ഈ ഭാഗത്ത് എന്താണ് തേക്കിൻ്റെ മരങ്ങളൊക്കെ ആയിട്ട് അതാണ് കനാലി പ്ലോട്ട്. അതിൻ്റെ നാടായിട്ട് എനിക്കിത് അറിയില്ല എന്ന് പറഞ്ഞാൽ കനാലി പ്ലോട്ട്. നമുക്ക് കനാലി പ്ലോട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് കയറിയൊരു വീഡിയോ ഒക്കെ എടുത്തിറങ്ങണം നമുക്ക്. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം നമുക്ക് നോക്കാം.
ഞാൻ പറയണത് എത്രമാത്രം വ്യക്തമാകേണ്ടതെന്ന് എനിക്ക് വലിയ ഐഡിയ അല്ല. എന്നാലും ഞാൻ ഒക്കെ പറയാം. മൈക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ട് സൗണ്ടിൻ്റെ പോട്ടെ, അത് കുഴപ്പമില്ല. പിന്നെ നമുക്ക് മുന്നിട്ട് പോവാം. ഇവിടേക്ക് ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഈ എന്താ ബജിയായിട്ടും ഈ മീൻ കച്ചവടമൊക്കെ ഇതാക്കി കൊടുക്കാം. ഇവിടെ കുളം, റോഡിലെ കുളം ഇതാക്കണം. ഇവിടെ കോഴി കച്ചവടക്കാരൊക്കെ ഉണ്ടായാലും ഒരുപാട് വണ്ടി ഉണ്ട്. ഇത് വടപുറം ഉണ്ടോ? വടപുറം ഉണ്ടോ എന്ന് പറയുന്നത് വടപുറം കാറിന് ഇതാക്കണ ഈ ഇടവണ്ണ എത്തിന്. ഈ ഇടവണ്ണ ഇതാക്കണ ഈ ആൾക്കാർ നടക്കുന്ന സ്ഥലമല്ലേ. എന്താ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? ഫുട്പാത്ത്. സോറി. അപ്പോൾ ഫുട്പാത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ചാലിയാർ പോയ അതിൻ്റെ അപ്പുറം ഇതാക്കണ മലനിരകളൊക്കെ കാണാൻ പറ്റണേ. അതെ, അടിപൊളി വൈബാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് അവിടെ നമ്മൾ ഇപ്പോൾ ചെറിയൊരു ഓഫ് റോഡ് കയറി ഇറങ്ങിയത് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതിൻ്റെ ബാക്കി 10 മണിക്ക് കാണുന്നത്. ഇന്ന് രാവിലെ കെട്ടിയ വണ്ടീന്. അപ്പോൾ ഇതാക്കണേ നമ്മൾ ഇനിയും ഇവിടുന്ന് നേരെ പോകണക്കോ അവിടുന്ന് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിച്ചാൽ മതി നോക്കാം. എന്നിട്ട് അത് കുടിച്ചിട്ട് നമുക്ക് നേരെ പിടിച്ച് പോവാം. എന്തുണ്ട് പറയാൻ? അതാണ് നമ്മൾ ഈ റോഡ് സൈഡിൻ്റെ വജി കോർണറിൽ വന്നതാണ്. അപ്പോൾ എന്ത് വെയിറ്റ് നോക്കണ്ട. 2 ചായ കിട്ടോ? കടി എന്താ കഴിക്കുക? ബജ്ജി എന്ത്? ഇതെന്താ സാധനം? ഇതെന്താ സാധനം? മുട്ടയാണോ? ഇതോ സുഗീനോ? അങ്ങനെ 25 രൂപ സെക്കൻഡ്. റെക്കോർഡാ. ഇച്ച് മുളക് ബജ്ജി എനിക്ക് എന്താ വേണ്ടി? ഒരു 2 മുളക് ബജ്ജി കൂടി. ഓക്കെ, എനിക്ക് എന്താ വേണ്ടി? വേണ്ടി പറഞ്ഞോളൂ. അമ്പരി ഇതാ ഇവിടെ കിടക്കണം. അല്ല, അത് പച്ചക്കായ വറുത്ത്. ഓക്കെ, അത് വാങ്ങട്ടോ. അത് നോക്കണേ. നമ്മളവിടുന്ന് അപ്പുറത്തുനിന്ന് ചായ ഇതൊക്കെ വാങ്ങിയാണ്ട് നമ്മൾ ഇപ്പുറത്തേക്ക് വന്നു. ഓക്കെ, ചായ മറ്റവൻ്റെ കയ്യിലുണ്ടാവും. ഇത് ചായ എടുത്തില്ലേ? ഓക്കെ, ഇനി ഇവിടുന്ന് നമുക്ക് ചായ കഴിക്കാം. സോസില്ലാതെ തിന്നോ? കായ ബജ്ജി പറഞ്ഞാൽ വലിയ ഇതൊന്നും ഉണ്ടാവില്ല. എന്നാ ചൂട് അടിച്ചാത് തരുന്ന ചായയാണ്. അടിച്ചാലേ ചൂടാറ്റാതെ. ഇതെല്ലാം ഇത് കഴിക്കട്ടെ, ഇതിനെ തട്ടട്ടെ. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും പോവും. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ ഇതാക്കണം. നമ്മളവിടുന്ന് വണ്ടി എടുത്താണ്ട് അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഞാനാണ് വണ്ടി ഓടിച്ചത്. അപ്പം ഞാൻ ബാക്കിലുണ്ട്. ഇതാണ് നല്ല വൈബാണ് ഇതിലാണ്ട് പോകാനുണ്ടോ. നല്ല അടിപൊളി വൈബാണ്. ഞാൻ പറഞ്ഞത് നല്ല സുജോക്കിന് കേൾക്കും ഇക്കാരം എന്ന പ്രതീക്ഷ. ഉഷാറാണ് ഇതിൽ പോകാൻ. നമുക്ക് ഇവിടുന്ന് റൈറ്റ് എടുത്ത് പോകേണ്ടി. ഇതാകണക്ക് സീതിയാജി പാലത്തുമൊക്കെ നമ്മൾ കയറിയിന്. ഇനി നമുക്ക് ഫ്രണ്ട് അങ്ങനെ പോവാം. നമുക്ക് ഞങ്ങളിവിടെ പ്ലാനിങ്ങിലുണ്ട്. ഞങ്ങൾ പ്ലാനാണ് ഈ സീതിയാജി പാലത്തിൻ്റെ ഈ താഴത്ത് ആ മണലിൻ്റെ അവിടെ ടെൻ്റ് അടിച്ച് ഒരു 1 ഡേ 1 നൈറ്റ് താമസിച്ചാലോ എന്ന് കരുതുന്നുണ്ട്. പ്ലാനിങ് ആണ്, നടക്കും. ചിലപ്പോൾ ഇപ്പോൾ അടുത്തുണ്ടെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, നമുക്ക് ഫ്രണ്ടിൽ പോവാം. ഓക്കെ,
അപ്പോൾ മച്ചന്മാരെ ഇതാക്കണേ നമ്മളുടെ ചെറിയ യാത്രകളും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇതാക്കണേ അവനെ അരീക്കോട് പാവണ്ണ പറഞ്ഞ സ്ഥലത്താണ്. അരീക്കോടിൻ്റെ എടവണ്ണൻ്റെ ഇടയിലാണ് ഈ പാവണ്ണ കിടക്കുന്നത്. അവിടെയാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാക്കണ ഇവിടെ എത്തി നമ്മളെ ചെക്കന്മാരാണ്. ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തിക്കോ. പേര് പറഞ്ഞു. എൻ്റെ പേര് അസീം മുഹമ്മദ്. അസീം മുഹമ്മദ്. എൻ്റെ പേര് മുഹമ്മദ് ജസീം. മുഹമ്മദ് ജസീം. മുഹമ്മദ് അഫ്തർ. മുഹമ്മദ് അഫ്തർ. മുഹമ്മദ് അഫ്ലഹ്. മുഹമ്മദ് അഫ്ലഹ്. റബീഹ്. റബീഹ്. പിന്നെ ഇവിടെ ഇതാക്കണ വീഡിയോ വീഡിയോ പിടിച്ചു തരാന് ഫ്ലാഷ് എത്തിച്ചു തരാൻ വരുത്തുണ്ട്. ഓ വരൂല പറഞ്ഞു. ഞാൻ പിന്നെ നൈസായിട്ട് ഇടാന്ന് കരുതി കുതിർക്കേരി. പഠിച്ച എത്രയല്ല പഠിച്ചേ? ഇജോ 6 ഇജോ 4 അങ്ങനെയാണ്. അപ്പം വീഡിയോ അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതിന്റെ മറവിൽ ചെയ്യുന്നതാവും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.